war scenario. Each team has a flag which the other team has to confiscate. The children can hide behind these obstacles. They'll be given paint guns with watercolor inside. Each team will have a different color, and then the children will come and hide behind these obstacles, and the team that captures the flag first without getting killed will be the winner. And if one team gets squirted by the other team's paint or the same team's paint, then they're dead. You have to capture these two flags. That's the game. Good morning. എത്ര പേരാ? 5 പേരുണ്ടല്ലേ, വലിയ പിള്ളേർ. ഓക്കെ, നല്ല മഴ വരുന്നു. That's okay. Anyway, we're going to play in water. What is war? War എന്തുവാ? വാറോ എന്ന് വെച്ചാൽ എന്തുവാ? ഫൈറ്റിംഗ്. പിന്നെന്താ? എങ്ങനെയാ സാധാരണ വാറിലൊക്കെ എന്താ ചെയ്യാറ്? തമ്മിൽ ഇടിക്കുവോ വാറിലോ? ഓ, അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വാർ എന്ന് പറഞ്ഞാല് ഇന്ത്യൻ സോൾജേഴ്സ് അവിടെ പോകും, എന്നിട്ട് പാകിസ്ഥാൻ സോൾജേഴ്സ് വരും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു കളിക്കും. അങ്ങനെയാണോ? ഗൺ ഫൈറ്റ് ആണല്ലേ മോസ്റ്റ് ഓഫ് ദ ടൈം. So we are going to simulate a war scenario today. Okay? So നമ്മൾ six of us including me, right? 6 of us including me. Have you heard of paintball? Yes. Paintball കേട്ടിട്ടുണ്ടോ? എന്താ paintball? എന്തോ ഉണ്ട്. എന്നിട്ട് യെസ്, നമുക്ക് എന്തായാലും പെയിന്റ് ബോൾ ഗണ്ണും അതൊന്നും ഇല്ല അല്ലേ? And that's dangerous also, കാരണം ഭയങ്കര ഫോഴ്സിൽ അത് വന്ന് അടിക്കുന്നത്. So what we are going to do is, instead of that, we've got water guns, right? And we will fill it with paint, right? Colored, this thing. So there will be one red team and one blue team. Green team. One red team and one green team. Okay? Red team starts from there. And green team from there. Okay? And the aim is for the green team to capture the red flag over there, and for the red team to capture the green flag over there. മനസ്സിലായോ? Yes, you have to capture the flag. വെറുതെ എടുക്കുവല്ലേ, you have to capture the flag. How do you capture the flag? You have to fight for it, അല്ലേ? So just like war, you will be given guns full of paint, water based paint ആണ്, right? And you have to fight for the flag. So അവിടുന്ന് ഒരു ടീം അവിടുന്ന് തുടങ്ങും, ഒരു ടീം ഇവിടുന്ന് തുടങ്ങും. ഈ സാധനങ്ങളൊക്കെ നമ്മൾ വെച്ചിരിക്കുന്ന ഒബ്സ്റ്റക്കിൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ പുറകെ പോയി ഒളിച്ചിരിക്കാം. പറയുന്നേക്ക്, അതിന്റെ പുറകെ പോയി ഒളിച്ചിരിക്കാം അവിടെ. ബിക്കോസ് അവിടുന്ന് വരുമ്പോ അവിടുന്ന് ആൾക്കാർ വരിക, നമ്മൾ ഇവിടുന്ന് വരിക അല്ലേ? ലിസൺ, റൈറ്റ്? നൗ ജസ്റ്റ് ലൈക്ക് ഇൻ എ റിയൽ വാർ, ഇതിൻ്റെ അകത്തുനിന്ന് വരുന്ന വെള്ളം നമ്മളെ ഇടിച്ചാൽ യു ആർ ഡെഡ്, റൈറ്റ്? അതിന് വേണ്ടിയിട്ട് ഈ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്, അല്ലാണ്ട് ഒളിക്കാൻ വേണ്ടിയിട്ടില്ല. നമ്മൾ ഇതിന്റെ പുറകെ ഇരുന്ന വല്ലവരും സ്ക്വാട്ട് ചെയ്താലും നമ്മളെ അടിക്കില്ലല്ലോ. ദേഹത്ത് കൊണ്ട യു ആർ ഔട്ട്, ഇമ്മീഡിയറ്റ്ലി യു ആർ ഔട്ട്, യു ആർ ഡെഡ്, റൈറ്റ്? സോ യു ഷുഡ് ബി വെരി കെയർഫുൾ. ഒളിച്ച് പാത്ത് കണ്ട് സൂക്ഷിച്ച് മറ്റൊരാളെ അറ്റാക്ക് ചെയ്യണം. സ്ട്രാറ്റജി വേണം, സ്ട്രാറ്റജി. ഓക്കെ? സ്ട്രാറ്റജി എന്ന് പറഞ്ഞാൽ നല്ലതായിട്ട് എന്താ പറയുക, ആലോചിച്ച് കളിക്കണം. സ്ട്രാറ്റജി വേണം, സ്ട്രാറ്റജി. മഴ കുഴപ്പമില്ല, നമ്മൾ എന്തായാലും നനയാൻ പോവാ. ഓക്കെ? യു ഷുഡ് പ്ലേ, യു ഷുഡ് തിങ്ക് അബൌട്ട് യുവർ സ്ട്രാറ്റജി. എങ്ങനെ ഹിറ്റ് ചെയ്യും, ആരെ ഹിറ്റ് ചെയ്യും, ആരാണ് വീക്ക്, ആരാണ് സ്ട്രോങ്. അപ്പൊ സ്ട്രോങ് ആയിട്ടുള്ള ആളുടെ അടുത്തൊന്ന് മാറി നിൽക്കണം. എന്നാ വീക്കായിട്ടുള്ള ആളെ ഉടനെ തന്നെ വെടിവെച്ചിടാം. പക്ഷേ അവര് വെടിവെച്ചാലും അല്ലെങ്കിൽ നമ്മുടെ ഒരാളുടെ വെടി കൊണ്ടാലും യു ആർ ഔട്ട്. പിന്നെ നമ്മുടെ ഇപ്പൊ ഇന്ത്യൻ സോൾജർ വേറൊരു സോൾജറിനെ വെടിവെച്ചാ ആ സോൾജർ മരിച്ചില്ലേ? ഇറ്റ്സ് ലൈക്ക് ദാറ്റ്. ഓക്കെ? വാറിലാകുമ്പോൾ ക്രോസ് ഫയർ ഉണ്ടാവും. ഔട്ടായാൽ ഔട്ടാണ്. യു ഹാവ് ടു ബി ഓണസ്റ്റ് അബൌട്ട് ഇറ്റ്. ഔട്ടായാൽ യു ഹാവ് ടു ബി ഓണസ്റ്റ് അബൌട്ട് ഇറ്റ്, റൈറ്റ്? ഔട്ടായി എന്ന് സമ്മതിച്ച് യു ഹാവ് ടു മൂവ് ഔട്ട്. ഓക്കെ? എഗ്രീഡ്?
ജോർജെങ്കിൽ മാത്രം. സ്റ്റാർട്ട്. ചെല്ലു ചെല്ലു ഓടി. അത് സാരില്ല, പോ. മറ്റേ ചെരുപ്പ് ഊരിയിട്ട് ഓട്. ചെല്ലു ശ്രീ.